നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരിടയ്ക്ക് ശബരിമലയിലെ ഭണ്ഡാരത്തിലായിരുന്നു ചിലരുടെ കണ്ണ് എന്ന വിമർശനം കേരളത്തിലെ പല ഹൈന്ദവ സംഘടനകളും ഉയർത്തിയതാണ്. ക്ഷേത്ര സ്വത്തിൽ കണ്ണുവെക്കുന്ന സിപിഎം ക്ഷേത്രങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന വിമർശനം ഉന്നയിച്ചതും കേരളത്തിലെ ബിജെപിയും വിശ്വ ഹിന്ദു പരിഷത്തും ഹൈന്ദവ സംഘടനകളും ഒക്കെ തന്നെയാണ്. ഏതായാലും അയ്യപ്പനെ മുടിപ്പിച്ചതും പോരാ, ഇനി ദേവസ്വം കൂടി നശിപ്പിക്കാൻ സിപിഎമ്മും മന്ത്രിമാരും ഇഷ്ടക്കാരും കൂടി ഇറങ്ങുകയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്ന വിമർശനം. ഏതായാലും ഗവർണർ അടുത്ത നീക്കത്തിന് ബദലായി എന്ത് നിലപാട് പറയും എന്നുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം 1223 എന്നും ഇത് 2019 ജൂലൈ 1 വരെയുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിലുള്ളതാണെന്നും കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ കണക്ക് കൂടിയെടുത്താൽ പെൻഷൻ വാങ്ങുന്ന പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം 1500ൽ കൂടുതലായിരിക്കുമെന്നും നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിടാതെ വൈകിപ്പിച്ച ഗവർണറുടെ പ്രധാന ആവശ്യം മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുടെ പെൻഷൻ റദ്ദാക്കുക എന്നതായിരുന്നു എന്നുള്ളതൊക്കെ കേരളം കണ്ടതാണ്. ഇപ്പോഴത് അടുത്ത നീക്കം ഈ വിഷയത്തിലും ഗവർണർ നിലപാട് പറയുമോ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ക്ലർക്ക് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ മന്ത്രിമാരുടേതടക്കം ഉന്നതന്മാരുടെ പേഴ്സണൽ സ്റ്റാഫായി ജോലി നോക്കിയവർ അവർക്ക് വമ്പിച്ച വയസ്സളവ് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മന്ത്രിമാരുടെയും പ്രതിപക്ഷ നേതാവിന്റെയും ഗവൺമെന്റ് ചീഫ് വിപ്പ്, സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ, ധനകാര്യ കമ്മിറ്റികളുടെ ചെയർമാൻമാർ എന്നിവരുടെയും പേഴ്സണൽ സ്റ്റാഫിൽ സേവനമനുഷ്ഠിച്ചവർക്ക് 50 വയസ്സുവരെ അപേക്ഷിക്കാമെന്ന് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വിജ്ഞാപനത്തിൽ പറയുന്നു. അതേസമയം ജനറൽ വിഭാഗക്കാർക്ക് 36 വയസ്സുവരെയും സംവരണ വിഭാഗങ്ങൾക്ക് 40 വയസ്സുവരെയുമാണ് അപേക്ഷിക്കാനാകുന്നത്. എത്ര വർഷം വരെ ജോലി നോക്കിയവർക്കാണ് ഇളവെന്ന് വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടില്ല. അതിനാൽ മാസങ്ങളോ ദിവസങ്ങളോ പേഴ്സണൽ സ്റ്റാഫിൽ അംഗങ്ങളായവർക്കും ഇളവ് ലഭിക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ എൽഡി ക്ലർക്ക്, സബ് ഗ്രൂപ്പ് ഓഫീസർ തസ്തികയിൽ നിലവിലെ 50 ഒഴിവുകളിലേക്കുള്ള അപേക്ഷയിലാണ് ഉന്നതരുടെ ഇഷ്ടക്കാർക്ക് വമ്പൻ വയസ്സളവ് നൽകി റിക്രൂട്ട്മെന്റ് ബോർഡ് വിജ്ഞാപനമിറക്കിയത്. മെയ് 18 അപേക്ഷ ക്ഷണിച്ചത്. SSLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. ശമ്പള സ്കെയിൽ 19,000 മുതൽ 43,600 രൂപ. വരാനിരിക്കുന്ന ഒഴിവുകളിലും ഈ ഇളവ് ബാധകമാക്കാനാണ് നീക്കം. താൽക്കാലികക്കാർക്ക് ഗ്രേസ് മാർക്ക്, ഇതേ തസ്തികയിൽ താൽക്കാലിക ദിവസ വേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരോ ജോലി ചെയ്തിട്ടുള്ളവരോ ആയ അപേക്ഷകർക്കാണ് സേവന കാലഘട്ടം കണക്കാക്കി പൂർത്തീകരിച്ച ഓരോ 3 വർഷത്തിനും 1 മാർക്ക് എന്ന കണക്കിൽ പരമാവധി 5 മാർക്ക് വരെ ഗ്രേസ് മാർക്ക് നൽകുന്നത്. ചോദ്യം ചെയ്യുമെന്ന് സംഘടനകൾ പറഞ്ഞിട്ടുണ്ട്. റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ തോന്നിയാസം കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് ബോർഡിലെ പ്രതിപക്ഷ സംഘടനാ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. പഠിച്ച പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളെ തഴഞ്ഞ് ഇഷ്ടക്കാരെ തിരികെ കയറ്റാനാണ് ശ്രമമെന്നും വീണ്ടും വിമർശനങ്ങൾ ഉയരുമ്പോൾ ഇതാണോ കേരളത്തിലെ സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം? തൊഴിലില്ലായ്മ പരിഹരിക്കുമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന സർക്കാർ സ്വജനപക്ഷപാതം, ബന്ധുനിയമനം അടക്കം നടത്തുന്ന സർക്കാർ എന്ന ആക്ഷേപം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടക്കാരെ തിരികെ കയറ്റാൻ വമ്പൻ ഓഫറുകളാണോ വയ്ക്കുന്നത് എന്ന വിമർശനം ഉയർന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്താ.